ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം അജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ സ്വാമിൻ നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി വൈഭവ് ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നിഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 1 ശ്ലോകം 3. അപ്പോ ഇന്ന് നമ്മൾ മൂന്നാമത്തെ ക്ലാസ്സില് മൂന്നാമത്തെ ശ്ലോകം, ഈ ഒരു 3 ശ്ലോകം ഓരോ ദിവസം ഓരോ ശ്ലോകം വെച്ചിട്ടാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ശ്ലോകങ്ങൾ ഒരു ദിവസം കവർ ചെയ്യുന്നുണ്ട്. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണല്ലോ. ഈ 3 ശ്ലോകങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. അത് കുറച്ച് സമയം എടുത്ത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുകയാണ്. ബാക്കി ഈസി ആയിട്ട് വേഗം വേഗം പോവാം. അപ്പൊ ഇന്നത്തെ ശ്ലോകം പറയുന്നത് മൂന്നാമത്തെ ശ്ലോകമാണ് അല്ലെ. ഒന്നാമത്തെ സ്കന്ധത്തിൽ 1-ാമത്തെ അധ്യായത്തിലെ 3-ാമത്തെ ശ്ലോകം. ഇതിന്റെ പ്രത്യേകത എന്താണ്? പ്രയോജന അല്ലെ. നമ്മൾ ആദ്യത്തെ 1-ാമത്തെ ശ്ലോകം എന്താ പറഞ്ഞത്? ഭഗവാനുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത് പറഞ്ഞു. 2-ാമത്തെ ശ്ലോകമോ അഭിധേയ, അതായത് ആദ്യത്തേത് സംബന്ധ, 2-ാമത്തേത് അഭിധേയ. അഭിധേയ പറയുമ്പോൾ നമ്മളെ ഭക്തിയുത സേവനത്തിൽ എങ്ങനെ ഭഗവാനുമായിട്ട് നിലനിർത്താം, ആ ഒരു നമ്മൾ മനസ്സിലാക്കിയ ആ ബന്ധം അല്ലെ, അത് പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അത് നിലനിർത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് ഭക്തിയുത സേവനത്തിലൂടെ. ഇനി 3-ാമത്തെ ശ്ലോകം പ്രയോജന. അതുകൊണ്ട് എന്താണ് പ്രയോജനം, അതാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ശ്ലോകത്തില് അതിന്റെ പ്രയോജന ആണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഞങ്ങളുടെ സ്ഥാപകാചാര്യ ശ്രീല പ്രഭുപാദരിൽ നിന്നുള്ള വാക്കുകൾ എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ? ഇത് വലുതാക്കേണ്ടതുണ്ടോ? കൃഷ്ണാബോധ പ്രസ്ഥാനവുമായി ബന്ധമുള്ള എല്ലാ ഭക്തന്മാരും വിവർത്തനം ചെയ്യപ്പെട്ട എല്ലാ പുസ്തകങ്ങളും, ചൈതന്യ ചരിതാമൃതം, ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത മുതലായവ വായിക്കണം. അല്ലെങ്കിൽ കുറച്ചു സമയത്തിന് ശേഷം അവർ വെറും ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും മാത്രമാകും. അവരുടെ സ്ഥാനത്ത് നിന്ന് താഴേക്ക് വീഴുകയും ചെയ്യും. അങ്ങനെ അതീന്ദ്രിയ ആനന്ദത്തിന്റെ ശാശ്വതവും ആനന്ദപൂർണവുമായ ജീവിതം നേടാനുള്ള അവസരം അവർക്ക് നഷ്ടമാകും. അപ്പോ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ആരും എന്ത് ഭക്തരല്ല, സ്വാഭാവികമായിട്ട് ഭഗവാനിൽ ഭക്തി ഉണ്ടായിട്ടുള്ള ആളുകളല്ല അല്ലെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരും ഈ ഭൗതിക ലോകത്ത് ഉണ്ടാവില്ല. അപ്പോ നമ്മളൊക്കെ സാധനാ ഭക്തരാണ്. അപ്പോ സാധനയിലൂടെ മാത്രമേ നമുക്ക് ഭക്തിയുത സേവനത്തിൽ നിലനിന്ന് പോവാൻ സാധിക്കുള്ളൂ. അതാണ് ഇവിടെ ശ്രീല പ്രഭുപാദര് ചൈതന്യ ചരിതാമൃതം മധ്യലീല 22-278 ശ്ലോകത്തിന്റെ ഭാവാർത്ഥമായിട്ട് പറയാണ്. ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണാബോധ പ്രസ്ഥാനവുമായി ബന്ധമുള്ള എല്ലാ ഭക്തരും വിവർത്തനം ചെയ്യപ്പെട്ട എല്ലാ പുസ്തകങ്ങളും, അതായത് ചൈതന്യ ചരിതാമൃതം, ഭാഗവതം, ഭഗവത്ഗീത, ഈ പുസ്തകങ്ങളൊക്കെ നമ്മൾ എന്നും വായിക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ കുറച്ചു സമയത്തിന് ശേഷം നമ്മൾ വെറും ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും മാത്രമാകുമ്പോൾ
നമ്മൾ പതിയെ പതിയെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിർത്തിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. വെറുതെ ഭക്ഷണം കഴിക്കലും ഉറങ്ങലും മാത്രമായി മാറും. അപ്പൊ നമ്മൾ നമ്മുടെ ഇന്ന സ്ഥാനത്ത് നിന്ന് വീണ് പോകും. അതായത് കുറച്ചെങ്കിലും ഭക്തിയിൽ നമ്മൾ പ്രോഗ്രസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും ഇല്ലാതെയായി പോകും. നമ്മൾ ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചില്ല എങ്കിലും ചില പ്രഭുപാദർ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ് ഇതൊക്കെ അല്ലെ. അപ്പൊ ഭക്തിയിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആനന്ദപൂർണമായുള്ള ജീവിതം നേടാനുള്ള അവസരം നമുക്ക് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, അതുപോലെ ശില പ്രഭുപാദരാൽ എഴുതപ്പെട്ടിട്ടുള്ള വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള മറ്റു പുസ്തകങ്ങളൊക്കെ നമ്മൾ നിത്യമായിട്ട് വായിക്കണം. അത് എല്ലാ പുസ്തകവും എല്ലാ ദിവസവും വായിക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്നും വായിക്കാതിരിക്കുന്ന അവസ്ഥ നമുക്ക് വരാതിരിക്കണം. നമുക്ക് ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. എല്ലാവർക്കും ചൊല്ലാം ഒരു പ്രാവശ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർലളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ മാതാജി. ചൊല്ലിക്കോളൂ പ്രഭു. നിഗമകൽപതരോർലളിതം ഫലം ശുഗമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബുദ്ധിമുട്ടില്ലെങ്കിൽ വീഡിയോ ഓൺ ആക്കിക്കോളൂ കേട്ടോ. ബുദ്ധിമുട്ടില്ലാത്തവരല്ല, ബുദ്ധിമുട്ടുള്ള ഓഫീസിൽ നിന്ന് കേൾക്കുന്നവരോട് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലാതെ വീട്ടിലിരുന്ന് കേൾക്കുന്നവർക്കൊക്കെ വീഡിയോ ഓൺ ആക്കി ക്ലാസ്സിൽ ഇരിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വേറെ ആരും ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് തുടങ്ങാം. അല്ലയോ വിദഗ്ധരും ചിന്താശീലരുമായ ജനങ്ങളെ, വേദസാഹിത്യത്തിലെ ചിന്താമണി വൃക്ഷത്തിന്റെ പരിപക്വ ഫലമായ ശ്രീമദ് ഭാഗവതം ആസ്വദിക്കൂ. ശ്രീല സുഖദേവ ഗോസ്വാമിയുടെ അധരങ്ങളിൽ നിന്നാണ് അവ ഉദ്ഭവിച്ചത്. ആകയാൽ മുക്താത്മാക്കൾ ഉൾപ്പെടെ ഏവരും അതിയായി ഇഷ്ടപ്പെടുന്ന ഈ അമൃതരസം കൂടുതൽ ആസ്വാദ്യമായി തീർന്നിരിക്കുന്നു. അപ്പോ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സുഖദേവ ബ്രഹ്മർഷിയുടെ അധരത്തിൽ നിന്ന് വിനിർഗളിച്ചിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം അല്ലെ. ആ ഒരു ശ്രീമദ് ഭാഗവതത്തിന്റെ അമൃതം നുകരാൻ എല്ലാവരോടും പറയാണ് ചെയ്യുന്നത്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പോവാം. ശ്രീ പ്രഭുപാദരുടെ ഭാവാർത്ഥം ഇവിടെ പാരഗ്രാഫ് വൈസ് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ്. ഇവിടെ എന്താ പറയുന്നത്? ഒന്നാമത്തെ പാരഗ്രാഫില് ശ്രീമദ് ഭാഗവത്തെ 11 പാരഗ്രാഫ് ഉണ്ട്. കുറച്ച് വലിയ പർപ്പോർട്ടാണ് ഇത്. അതിൽ ഒന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നു ശ്രീമദ് ഭാഗവതത്തെ മഹത്വപ്പെടുത്തുകയും അതിനെ എങ്ങനെ ബഹുമാനിക്കുകയും സ്വീകരിക്കുകയും ചെയ്യാം എന്ന് വിവരിക്കുന്നു. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹത്വം പറയുന്നു. അതുപോലെ എങ്ങനെയാണ് ശ്രീമദ് ഭാഗവതത്തെ ബഹുമാനിച്ച് സ്വീകരിക്കുന്നത് എന്ന് പറയുന്നു. രണ്ടാമത്തെ പാരഗ്രാഫില് ആഗ്രഹം നിറവേറ്റുന്ന വൃക്ഷമായി വേദങ്ങൾ, അതായത് വേദങ്ങളെ കുറിച്ചാണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്. നമ്മൾ തൊട്ട് മുമ്പത്തെ ശ്ലോകത്തില് ധർമ്മ പ്രോഞ്ചിത കൈതവ പറഞ്ഞല്ലേ, വേദങ്ങളെ നിരാകരിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു പാരഗ്രാഫിൽ ഈ ഒരു പർപ്പോർട്ടിൽ ശ്രീല പ്രഭുപാദർ എങ്ങനെയാണ് വേദങ്ങൾ നിറവേറ്റപ്പെടുന്ന വൃക്ഷമായിട്ട് വേദങ്ങൾ പറയുന്നത് എന്നുള്ളത് പറഞ്ഞു തരുന്നു. 3 മുതൽ 6 വരെയുള്ളത് വ്യത്യസ്ത രസങ്ങൾ, ഭഗവാനുമായിട്ടുള്ള വ്യത്യസ്ത രസങ്ങൾ പറയുന്നു. 7 മുതൽ 9 വരെയുള്ളത് ശുകദേവ ഗോസ്വാമിയുടെ യോഗ്യത. ശ്രീമദ് ഭാഗവതം പറഞ്ഞു തരാൻ ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ യോഗ്യതകൾ എന്തൊക്കെയെന്ന് പറഞ്ഞിരുന്നു.
10 മുതൽ 11 വരെയുള്ള പാരഗ്രാഫില് ശ്രീമദ് ഭാഗവതം എങ്ങനെ സ്വീകരിക്കാം, ശിഷ്യ പരമ്പര പിന്തുടരുന്നതിന്റെ സൂചന, ജീവിത വൃത്തിയായി ഭാഗവത പാരായണം നടത്തി ധനം സമ്പാദിക്കുന്ന ഒരാളിൽ നിന്ന് ഭാഗവതം കേൾക്കുന്നതിന്റെ അപകടം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പർപ്പോട്ടില് ശ്രീല പ്രബോധർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ ശ്ലോകത്തിന്റെ ബേസിൽ പോവാണ്. എന്താണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ ശ്ലോകത്തിലെ നിഗമ കൽപ്പതരോർ അല്ലെ, ഇവിടെ കൽപ്പതരോ നിഗമ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വേദ സാഹിത്യങ്ങളാണ് അല്ലെ. കൽപ്പതരോ എന്ന് പറഞ്ഞാൽ ആഗ്രഹ വൃക്ഷം, നമുക്ക് എന്ത് ആഗ്രഹിക്കുന്നോ അത് ലഭിക്കുന്ന വൃക്ഷമാണ് കൽപ്പതരു. എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ, ബ്രഹ്മസംഹിതയിലൊക്കെ പറയുന്നുണ്ടല്ലോ ഭഗവാന്റെ ധാമം അവിടെ ഉള്ളത് മുഴുവനും കൽപ്പതരുക്കളാണ് അല്ലെ, അവിടെ എന്ത് നമ്മൾ ആഗ്രഹിച്ചാലും നമുക്ക് ലഭിക്കുന്നതാണെന്ന്. അപ്പൊ ഇവിടെ കൽപ്പതരോർ ആഗ്രഹ വൃക്ഷം, വേദങ്ങള് ഒരാളുടെ ആഗ്രഹം നിറവേറ്റാനുള്ള ശക്തി, അതായത് വേദങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് തരുന്നത്, 2 കാര്യങ്ങൾ വേദം തരുന്നുണ്ട് അല്ലെ. ആദ്യം എന്താ പറയുന്നത്, വേദങ്ങൾ പറയുന്നത് ധർമ്മ അർത്ഥ കാമ മോക്ഷ. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്, ഈ മോക്ഷവും കഴിഞ്ഞിട്ട് അപ്പുറത്തെ ഭക്തിയുത സേവനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോ വേദങ്ങള് നമുക്ക് 2 കാര്യങ്ങൾ തരുന്നു. ഒന്ന് ഫലേച്ഛ കർമ്മങ്ങൾ, എങ്ങനെയാണ് ഈ ആസ്വദിച്ച് ജീവിക്കുക, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാം. അത് കഴിഞ്ഞാൽ പിന്നെ ആധ്യാത്മിക പുരോഗതിക്കും കൂടെ ഉതകുന്ന രീതിയിലാണ് വേദങ്ങൾ ഉള്ളത്. അപ്പൊ കൽപ്പതരോർ ആണ് എന്ത്, വേദങ്ങൾ. നിഗമ കൽപ്പതരോർ, വേദങ്ങളുടെ കൽപ്പവൃക്ഷമായി മാറുന്നു ഇത്. ഭൗതിക ആവശ്യങ്ങളും ആത്മീയ സാക്ഷാത്കാരം, ഇത് രണ്ടുമാണ് നമ്മുടെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത്. അതായത് തുടക്കത്തിൽ നമ്മുടെ ആവശ്യം ഭൗതികമാണ്, അതിനോടൊരു മടുപ്പ് വന്നു കഴിഞ്ഞാൽ, വിരക്തി തുടങ്ങിക്കഴിഞ്ഞാലാണ് എന്ത്, ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നുള്ളൂ. ശരീരത്തെയും ആത്മാവിനെയും ഒരുമിച്ച് നിർത്താൻ എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളുന്ന അറിവ്, അതാണ് എന്ത്, യഥാർത്ഥത്തിലുള്ള വേദങ്ങളെ കുറിച്ചുള്ള യഥാർത്ഥത്തിലുള്ള അറിവ്. വേദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല് ഏതെങ്കിലും ഒന്നിനെ കുറിച്ച് മാത്രമല്ല. പക്ഷെ ശ്രീമദ് ഭാഗവതം എങ്ങനെയാണെന്ന് പറഞ്ഞു, ധർമ്മ പ്രോഞ്ചിത കൈതവ അല്ലെ, അത് എല്ലാ വേദങ്ങളെയും നിരാകരിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തിത സേവനത്തിലേക്ക് പ്രോഗ്രസ് ചെയ്യുന്നതാണ് ഭാഗവതം. പക്ഷെ വേദങ്ങള് നമ്മളെ ഏതിലൂടെയാണ് കടത്തിക്കൊണ്ടുപോകുന്നത്, ധർമ്മ അർത്ഥ കാമ മോക്ഷ, ഇതിലൂടെയാണ് കടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പൊ എല്ലാറ്റിനെ കുറിച്ച് ഉൾക്കൊള്ളുന്ന അറിവ് അവിടെയുണ്ട്. ക്രമേണ ആത്മീയ വേദിയിലേക്ക് ഉയരുന്നു. അപ്പോൾ നമ്മള് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കി ആ ഒരു വിരക്തി എന്ന ഘട്ടത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് ആത്മീയ പുരോഗതിയിൽ വേദങ്ങളിലൂടെ സാധിക്കുന്നത്. അപ്പൊ അതിന് ജന്മജന്മാന്തരങ്ങൾ വേണ്ടി വരും അല്ലെ, ഒരു ജന്മം കൊണ്ടൊന്നും ആർക്കും ഒരാഗ്രഹങ്ങളും പൂർത്തിയാവുന്നില്ല. ഇവിടെ ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകമാണ് കോട്ട് ചെയ്തിരിക്കുന്നത്, 2-ാമത്തെ അധ്യായത്തിൽ 46-ാമത്തെ ശ്ലോകം. യാവാനർത്ഥ ഉദപാനേ സർവദ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയ ഒരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പോ വേദങ്ങളിലൂടെ നമുക്ക് നേടാൻ പറ്റുന്നതൊക്കെയും വേദങ്ങളുടെ യഥാർത്ഥ അർത്ഥം അറിയുന്നത് കൊണ്ട് നേടാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഇവിടെ ശ്ലോകത്തില് നിഗമ കൽപ്പതരോർ ഗളിതം ഫലം എന്നാണ് പറയുന്നത്. അപ്പൊ കൽപ്പതരുവായിട്ടുള്ള നിഗമം, അതായത് വേദങ്ങളിലെ കൽപ്പതരു, അതിൽ നിന്ന് വന്നിരിക്കുന്ന പരിപക്വ ഫലം, ഗളിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരിപൂർണമായിട്ട് പഴുത്ത അല്ല പരിപക്വമായിട്ടുള്ള ഫലം, അതാണ് എന്ത്, ശ്രീമദ് ഭാഗവതം. അപ്പൊ വേദങ്ങളിലെ പരിപക്വ ഫലമാണ് ശ്രീമദ് ഭാഗവതം, അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. വേദസാഹിത്യങ്ങളിലെ ആഗ്രഹവൃക്ഷത്തിന്റെ പാകമായ ഫലം, ശ്രീമദ് ഭാഗവതം ഗളിതം ഫലം, പഴുത്ത ഫലം, പഴം. എല്ലാ വേദത്തിന്റെയും സത്ത, അപ്പൊ എല്ലാ വേദങ്ങളുടെയും സാരസത്തയാണ് ശ്രീമദ് ഭാഗവതം. കാരണം എന്താണ്, ടാർഗറ്റ്, അതാണ് നമുക്ക് ലക്ഷ്യമാണ് പ്രധാനം അല്ലെ. നമ്മൾ ഏത് വഴിയിൽ സഞ്ചരിക്കുന്നതല്ല ലക്ഷ്യം, അതിലേക്ക് ഡയറക്റ്റ് എത്തുന്നതാണ് എന്ത്, ശ്രീമദ് ഭാഗവതം. വേദങ്ങൾ വളഞ്ഞ വഴി പോവുകയാണെങ്കിൽ ഡയറക്റ്റ് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതാണ് ശ്രീമദ് ഭാഗവതം. വ്യാസദേവൻ തന്റെ പക്വമായ തിരിച്ചറിവിൽ ശ്രീമദ് ഭാഗവതം എഴുതിയത് എങ്ങനെയാണ് വ്യാസദേവൻ തന്റെ ശരിയായ തിരിച്ചറിവില് പരിപക്വമായ തന്റെ പക്വമായ തിരിച്ചറിവിൽ ശ്രീമദ് ഭാഗവതം എഴുതിയത് എങ്ങനെ? വേദാന്ത സൂത്രങ്ങളുടെ സ്വാഭാവിക വ്യാഖ്യാനം ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, എന്നാൽ ഈ യുഗത്തിൽ നേരിട്ട് ലഭ്യമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമല്ല ശ്രീമദ് ഭാഗവതം. ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയാം. ഇനി വ്യാസദേവൻ എങ്ങനെയാണ് പക്വമായ തിരിച്ചറിവിൽ ശ്രീമദ് ഭാഗവതം എഴുതിയത്? ഇത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് മുമ്പോട്ട് പഠിക്കുന്നുണ്ട്, എന്നാലും ലൈറ്റ് ആയിട്ട് പറയാം. വ്യാസദേവൻ എന്ന് പറഞ്ഞാൽ തന്നെ ആരാണ്? ഭഗവാന്റെ ശക്തി ആവേശ അവതാരമാണ് അല്ലെ, സാഹിത്യ അവതാരം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സാഹിത്യ
അതായത് ഭഗവാനെ കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ട് തന്നെ വന്നിട്ടുള്ള അവതാരമാണ് ശ്രീല വ്യാസദേവൻ. ആ വ്യാസദേവനാണ് വേദങ്ങളെ 4ആയി തിരിച്ച് വേദങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് തന്നു. പുരാണങ്ങള്, ഇതിഹാസങ്ങള് ഒക്കെ തന്നു അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ് വ്യാസദേവൻ തരുന്നത്? അവസാനം നമ്മള് ഭഗവാനിലേക്ക് തിരിച്ചെത്തണം, ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനിലേക്ക് തിരിച്ചെത്തണം. അറ്റൻഡൻസ് ലിങ്ക് കിട്ടോ മാതാജി? ഹരേ കൃഷ്ണ. എല്ലാവരും അറ്റൻഡൻസ് പോസ്റ്റ് ചെയ്യണേ. ഇട്ടിട്ടുണ്ട് മാതാജി, ഇപ്പൊ ഹരേ ഇട്ടിട്ടുണ്ട്. കൃഷ്ണ. എല്ലാവരും അറ്റൻഡൻസ് പോസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോ വേദങ്ങളൊക്കെ നമുക്ക് ശ്രീല വ്യാസദേവൻ തന്നിരിക്കുന്നത് നമ്മൾ അവസാനം ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ വേദങ്ങൾ എന്താ സംഭവിച്ചത്? എഴുതി കഴിഞ്ഞിട്ട് എല്ലാവരും ആ ഒരു കർമ്മകാണ്ഡ അവിടെ സ്റ്റോപ്പായി, അതിന്റെ അപ്പുറത്തോട്ട് പോകുന്നില്ല അല്ലെ. കർമ്മകാണ്ഡത്തിലാണ് എല്ലാവരും അവിടെ സ്റ്റോപ്പായി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ആർക്ക് വിഷമാവുന്നു? വ്യാസദേവൻ എന്താണോ ഉദ്ദേശിച്ചത് അതല്ല നടക്കുന്നത് അല്ലെ. നമ്മൾ പിന്നെയും ഈ കാമ്യകർമ്മങ്ങൾ ചെയ്ത് അവിടെ തന്നെ കുരുങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പ്രയാസം ഉണ്ടായി. അങ്ങനെ എന്തുകൊണ്ടാണ് എനിക്ക് സംതൃപ്തി ഇല്ലാത്തത് എന്നിങ്ങനെ വിചാരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ഗുരു ആയിട്ടുള്ള നാരദ ബ്രഹ്മർഷി അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷനായി. അപ്പൊ അവിടുന്ന് പറയാണ്, വേദങ്ങളില് ഭഗവാൻ ഈക്വൽ ഇമ്പോർട്ടൻസേ കൊടുത്തിട്ടുള്ളൂ. ഭഗവാൻ അതായത് എല്ലാ കാര്യങ്ങളും പോലെ ഒരു ഇമ്പോർട്ടൻസ്, അതായത് സ്പെഷ്യൽ ആയിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. അതുപോലെ ഭഗവാനെ സ്തുതിക്കുന്നില്ല എവിടെ. അപ്പൊ അതുകൊണ്ടാണ് സന്തോഷമില്ലാത്തത്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ഭക്തിയാണ് അല്ലെ. എല്ലാവരും ഭക്തിയിലേക്ക് നയിക്കാൻ ഉതകുന്ന രീതിയിലല്ല, എല്ലാവരും കർമ്മകാണ്ഡം വരെ എത്തിക്കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നില്ല, അതിന്റെ അപ്പുറത്തോട്ട് പോകുന്നില്ല. അപ്പൊ നേരിട്ട് ഭഗവാനെ സ്തുതിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാർ എങ്ങനെയാണ് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്തതെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു സാഹിത്യം അത് എഴുതിയില്ല. അതുകൊണ്ടാണ് മനപ്രയാസം ഉണ്ടാവുന്നതെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുത്ത് അവിടെ നിന്നാണ് ശ്രീല വ്യാസദേവൻ നമുക്ക് ഭാഗവതം എഴുതി തരുന്നത്. വേദാന്ത സൂത്രങ്ങളുടെ സ്വാഭാവിക വ്യാഖ്യാനം, അതായത് ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞ വേദങ്ങളുടെയും വേദാന്ത സൂത്രങ്ങളുടെയും ഒക്കെ സാരസത്യമായിട്ടുള്ള ഗ്രന്ഥമാണ്. നമുക്ക് ഇത് നേരിട്ട്, അതായത് ഇതൊക്കെ ഈ കലികാലത്തിന്റെ പ്രത്യേകത എന്താണ്? പ്രായേണൽപായുഷ സദ്യ കലൗ അസ്മിൻ യുഗേ ജനാഃ മന്ദാസു മന്ദമദയാ മന്ദഭാഗ്യായുപദ്രുതഃ. കലികാലത്തിലുള്ള ആളുകള് മന്ദബുദ്ധികളാണ് അല്ലെ. അവർക്ക് ഓർമ്മയില്ല, പിന്നെ അറിവില്ല, പിന്നെ വായിക്കാനൊന്നും സമയമില്ല, ആയുസില്ല. മൊത്തത്തിൽ എന്താണ്, ഒന്നും പരിപൂർണമാക്കാൻ നമുക്ക് സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഏത് കലികാലം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ വേദങ്ങളൊക്കെ പഠിച്ചിട്ട് ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. ആ ഒരു സമയത്താണ് നമുക്ക് ശ്രീമദ് ഭാഗവതം നേരിട്ട് ഭഗവാനെ സ്തുതിക്കാനും ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ ഭക്തന്മാർ എങ്ങനെ ഭഗവാനെ സേവനം ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കി തരികയും ചെയ്യുന്ന ഒരു ഗ്രന്ഥം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. സബേ പുരുഷാർത്ഥ ഭക്തി ഭഗവതി ഹയ പ്രേമരൂപ ഭാഗവത പരിവേദകയ പരിവേദ ദധി ഭാഗവത മതിലേൻ സുഖേ കൈലേനു പരീക്ഷിത. ഇത് ചൈതന്യ ഭാഗവതം മധ്യലീല 22, 15, 16 ശ്ലോകാണ്. ശ്രീമദ് ഭാഗവതം ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന ലക്ഷ്യത്തെക്കുറിച്ചും ഭക്തിയുത സേവനങ്ങളെ കുറിച്ചും കൃഷ്ണനോടുള്ള ദിവ്യ പ്രേമത്തെ കുറിച്ചും പറയുന്നു. എല്ലാ വേദങ്ങളും അനുസരിച്ച് ശ്രീമദ് ഭാഗവതം ദിവ്യ പ്രേമത്തിന്റെ രൂപമാണ്. 4 വേദങ്ങൾ തൈര് പോലെയാണ്, എന്നാൽ ശ്രീമദ് ഭാഗവതം വെണ്ണ പോലെയാണ്. ഈ വെണ്ണയുടെ ചക്കരക്കാരൻ ശുകദേവ ഗോസ്വാമിയാണ്. ഈ വെണ്ണ കഴിക്കുന്നവൻ പരീക്ഷിത് മഹാരാജാവ്. അപ്പോ ഇവിടെ ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത് അല്ലെ. ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് നമ്മുടെ ടാർഗറ്റ്, അതാണ് കറക്റ്റ് ടാർഗറ്റിലേക്ക് ഫിക്സ് ചെയ്തിരിക്കുന്നു. ആ ടാർഗറ്റിലേക്കുള്ള ഡയറക്റ്റ് പാത്താണ് എന്ത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. വേദങ്ങളൊക്കെ വളഞ്ഞ വഴി പോകുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോകുന്നു ശ്രീമദ് ഭാഗവതം. അപ്പൊ 4 വേദങ്ങളെയും തൈര് പോലെയാണ് പറയുന്നത്. തൈരിൽ എന്തുണ്ട്? വെണ്ണ അതായത് അലിഞ്ഞു ചേർന്നിരിക്കുന്നുണ്ട്. അതിൽ സെപ്പറേറ്റ് ചെയ്യാൻ നമുക്ക് കിട്ടൂല അല്ലെ. അതിൽ വെണ്ണ ഉണ്ട്, പക്ഷെ വെണ്ണയുടെ രുചി അതിന് കിട്ടില്ല, വെണ്ണയുടെ ഒരു ഗുണം ഇതും കിട്ടില്ല അല്ലെ. പക്ഷെ അതിൽ വെണ്ണ ഉണ്ട്. ആ തൈര് കടഞ്ഞെടുത്തു കഴിഞ്ഞാലാണ് എന്ത് കിട്ടുന്നത്? വെണ്ണ. അപ്പോ ശ്രീമദ് ഭാഗവതം ആ വെണ്ണയാണെന്നാണ് പറയുന്നത്. വേദങ്ങളൊക്കെയും തൈരാണെങ്കിൽ ഭാഗവതം എന്ന് പറയുന്നത് അതിൽ നിന്ന് കടഞ്ഞെടുത്ത വെണ്ണയാണ്. ഈ വെണ്ണയുടെ ചക്കരക്കാരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കടക്കാരൻ അല്ലെ. ഈ കടകോല് വെച്ച് നമ്മളിങ്ങനെ തൈര് കടയാറുണ്ട് അല്ലെ. ഈ കടയുന്ന ആളാരാണ്? ശുകദേവ ബ്രഹ്മർഷി അല്ലെ. അദ്ദേഹമാണ് തൈര് കടഞ്ഞ് വെണ്ണയാക്കി എടുത്തുകൊണ്ട് വരുന്നത്. അത് ആരാ കഴിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവും അല്ലെ. ഇപ്പൊ നമ്മളും. അപ്പൊ ആരൊക്കെയാണോ ശ്രീമദ് ഭാഗവതം പഠിക്കുന്നത് അവരൊക്കെ ശുകദേവ ബ്രഹ്മർഷിയാൽ കടഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആ ഒരു വെണ്ണ,
അതാണ് രുചിക്കുന്നത് അല്ലെ. അപ്പൊ അതാണ് എന്ത് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണ ലക്ഷ്യം എന്ന് പറയുന്നത് ആ ഒരു വെണ്ണ രുചിക്കലാണ്. അപ്പോ ഭഗവാനെ കുറിച്ച് അറിയാം, എന്താണോ ചെയ്യേണ്ടത്, എന്താണോ അറിയേണ്ടത്, അതാണ് ശ്രീമദ് ഭാഗവതത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. വേദാന്ത സൂത്രങ്ങളുടെ സ്വാഭാവിക വ്യാഖ്യാനം. ഗരുഡ പുരാണം ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ശ്രീമദ് ഭാഗവതത്തിലുള്ള ആശയത്തെ സ്ഥിരീകരിക്കുന്നു. പൂർണ്ണ സ്വയം, ഇത് ഗരുഡ പുരാണത്തിലുള്ളതാണ് കേട്ടോ. പൂർണ്ണ സ്വയം അതിശയ അർത്ഥോയം ബ്രഹ്മസൂത്രാണാം ഭരതാർത്ഥ വിനിർണയ ഗായത്രി ഭാഷ്യ രൂപോസൗ വേദാർത്ഥ പരിബൃംഹിത പുരാണാനാം സമരൂപഃ സാക്ഷാത് ഭഗവതോദിത ദ്വാദശ സ്കന്ധയുക്തോയം ഗതവിച്ഛേദ സംയുതഃ ഗ്രന്ഥോഷ്ടാദശ സഹസ്രം ശ്രീ ഭാഗവതാഭിതഃ. ഇത് ഈ പുരാണം തികച്ചും പൂർണ്ണമാണ്. അതായത് ശ്രീമദ് ഭാഗവതം പരിപൂർണമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. ഇത് വേദാന്ത സൂത്രത്തിന്റെ ഭാവാർത്ഥമാണ്. മഹാഭാരതത്തിന്റെ അർത്ഥം സ്ഥാപിക്കുന്നു. ഗായത്രിയെ കുറിച്ചുള്ള ഒരു വ്യാഖ്യാനമാണ്. വേദങ്ങളുടെ സന്ദേശം പൂർത്തീകരിക്കുന്നു. ഇത് പുരാണങ്ങളിലെ സാമവേദമാണ്. ഭഗവാന്റെ അവതാരം വ്യാസൻ നേരിട്ട് സംസാരിക്കുന്നു. 12 സ്കന്ധങ്ങളും 100 കണക്കിന് അധ്യായങ്ങളും 18,000 ശ്ലോകങ്ങളും അടങ്ങുന്ന ഈ കൃതിയെ ശ്രീമദ് ഭാഗവതം എന്ന് വിളിക്കുന്നു. അപ്പോൾ ശ്രീമദ് ഭാഗവതത്തെ കുറിച്ചാണ് ഇത് പ്രകീർത്തിക്കുന്നത് അല്ലെ. എന്താ പറയുന്നത്? ഇത് പരിപൂർണമായിട്ടുള്ള ഒരു സാഹിത്യമാണ്. വേദാന്ത സൂത്രത്തിന്റെയും വേദങ്ങളുടെയും ഒക്കെ സാരസത്തയാണിത്, അതിന്റെയൊക്കെ ഭാവാർത്ഥമാണിത്. മഹാഭാരതത്തിന്റെ അർത്ഥം സ്ഥാപിക്കുന്നു. അപ്പോ എന്താണ് മഹാഭാരതത്തിന്റെ അർത്ഥം? അതും ശ്രീമദ് ഭാഗവതം സ്ഥാപിച്ചെടുക്കുന്നു. ഗായത്രി, നമ്മള് ധീമഹി, നമ്മള് ഫസ്റ്റ് ശ്ലോകം വായിക്കുമ്പോ വായിച്ചു അല്ലെ, ധീമഹി, അത് നമ്മൾ ഗായത്രി മന്ത്രത്തിലാണ് കാണാറ്. അപ്പോ ഗായത്രി മന്ത്രത്തിന്റെ ഗായത്രിയെ കുറിച്ചുള്ള ഒരു വ്യാഖ്യാനമാണ്. വേദങ്ങളുടെ സന്ദേശം പൂർത്തീകരിക്കുന്നു. എന്തിനു വേണ്ടിയാണോ വേദങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ളത്, അത് ആ ഒരു സന്ദേശം അത് ശ്രീമദ് ഭാഗവതം പൂർത്തീകരിച്ചു തരുന്നു. ഇത് പുരാണങ്ങളിലെ സാമവേദമാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, എന്താണ് വേദങ്ങളിൽ ഞാൻ സാമവേദമാണ് എന്നല്ലേ. അത്രയും ഇമ്പോർട്ടന്റ് ആണ് സാമവേദം. അതുപോലെ ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് പുരാണങ്ങളിലെ സാമവേദത്തിന് തുല്യമാണ്. ഭഗവാന്റെ അവതാരം വ്യാസദേവൻ നേരിട്ട് സംസാരിക്കുന്നു. അപ്പോ ഭഗവാന്റെ അവതാരത്തെ കുറിച്ചും ഭഗവാന്റെ ലീലകളും മൊത്തം വർണ്ണിക്കുന്നുണ്ട് ശ്രീമദ് ഭാഗവതത്തില്. 12 സ്കന്ധങ്ങളും 100 കണക്കിന് അധ്യായങ്ങളും 18,000 ശ്ലോകങ്ങളും അടങ്ങുന്ന ഈ കൃതിയെ ശ്രീമദ് ഭാഗവതം എന്ന് വിളിക്കുന്നു. ശ്രീമദ് ഭാഗവതം കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തനല്ല. കൃഷ്ണേ സ്വധാമോപഗതേ ധർമ്മജ്ഞാനാദിഭിഃ സഹ കലൗ നഷ്ടദൃശാമേഷ പുരാണാർക്കോധുനോദിതഃ. ശ്രീമദ് ഭാഗവതം 1:3-43. അപ്പൊ 3-ാമത്തെ അധ്യായത്തിൽ 43-ാമത്തെ ശ്ലോകത്തിൽ എന്താ ഇവിടെ പറയുന്നത്? ധർമ്മം, വിജ്ഞാനം തുടങ്ങിയവയുടെ അകമ്പടിയോടെ സ്വധാമത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രയാണം ചെയ്ത ഉടൻ തന്നെ അത്യുജ്വലമായ സൂര്യ തേജസ്സോടെ ഭാഗവത പുരാണം ആവിർഭവിച്ചു. ഈ കലിയുഗത്തിൽ അജ്ഞതയുടെ കടും അന്ധകാരത്തിൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഈ പുരാണം പ്രകാശമേകും. അപ്പൊ ഭഗവാൻ ഇവിടുന്ന് തിരോഭവിച്ചപ്പോ അല്ലെ, ഭഗവാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോ ആരൊക്കെ കൂടെ പോയി? ധർമ്മവും വിജ്ഞാനവും ഭഗവാന്റെ കൂടെ പോയി എന്നാണ് പറയുന്നത്. ധർമ്മത്തിന്റെയും വിജ്ഞാനത്തിന്റെയും അകമ്പടിയോടെ ഭഗവാൻ സ്വധാമത്തിലേക്ക് പ്രയാണം ചെയ്തപ്പോ അത്യുജ്വലമായ സൂര്യ തേജസ്സോടെ ശ്രീമദ് ഭാഗവത പുരാണം ആവിർഭവിച്ചപ്പോ ഭാഗവതത്തിന് ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട് അല്ലെ. ആ ഡേറ്റ് ഏതാണ്? ഭഗവാൻ എപ്പോഴാണോ ഇവിടുന്ന് തിരോഭവിച്ചത്, ഇവിടുന്ന് അന്തർധാനം ചെയ്തത്, ആ സമയത്ത് സൂര്യ തേജസ്സോടെ അവതരിച്ചിട്ടുണ്ട് ശ്രീമദ് ഭാഗവതം. അപ്പോ ഈ കലിയുഗത്തിൽ അജ്ഞതയുടെ കടുമന്ധകാരത്താൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഈ പുരാണം പ്രകാശമേകും. അപ്പൊ നമ്മളെ പോലെയുള്ള ഭൗതികമായി മാത്രം ജീവിച്ച് ശീലിച്ചിട്ടുള്ള ആളുകൾക്ക് ശ്രീമദ് ഭാഗവതമാണ് പ്രകാശം തരുന്നത്. ശ്രീകൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമല്ല. കൃഷ്ണതുല്യ ഭാഗവത വിഭു സർവശ്രയ പ്രതിശ്ലോകെ പ്രതി അക്ഷരെ നാനാ അർത്ഥകായ. എല്ലാറ്റിന്റെയും അഭയമായ ഭഗവാൻ കൃഷ്ണനെ പോലെ മഹത്തായതാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതത്തിലെ ഓരോ ശ്ലോകത്തിലും ഓരോ അക്ഷരത്തിലും പല അർത്ഥങ്ങളുണ്ട്. അപ്പൊ ഓരോ അക്ഷരത്തിനും പോലും അർത്ഥമുണ്ടെന്നാണ് പറയുന്നത്. സംസ്കൃതം അത്രയും വിശേഷമാണ് അല്ലെ. സംസ്കൃതത്തില് ഈ ഒരു ശ്ലോകയില് യൂസ് ചെയ്ത വാക്കിന്റെ അർത്ഥം അതായിരിക്കണം എന്നില്ല മറ്റൊരു ശ്ലോകയില് യൂസ് ചെയ്യുമ്പോൾ അതേ വാക്കായിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക, പക്ഷെ വേറൊരു മീനിങ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നാനാ അർത്ഥക്കായ. അപ്പൊ ഓരോ വാക്കിനും ഓരോ അക്ഷരത്തിന് പോലും പല പല അർത്ഥങ്ങളുണ്ട്. അത് ഭഗവാന് തുല്യമാണ്. അതായത്
കൃഷ്ണ തുല്യ അല്ലെ, അതാണ് കൃഷ്ണ തുല്യ ഭാഗവത, ഭഗവാന് തുല്യമാണ്. ഭഗവാന്റെ ഗ്രന്ഥരൂപമാണ് ശ്രീമദ് ഭാഗവതം എന്ന് നമുക്കറിയാം അല്ലെ. ഭഗവാന് തുല്യമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതത്തിലെ അമൃതരസം, രസം സുഖാവഹമായ ബന്ധമോ രുചിയോ. അപ്പൊ രസം രണ്ടു വിധത്തിലാണ്. എന്താണ്? ഒന്നുകിൽ സുഖാവഹമായ ഒരു ബന്ധം, അല്ലെങ്കിൽ നല്ല ഒരു രുചി. ഇത് രണ്ടുത്തിനും നമുക്ക് രസം എന്ന് പറയാം അല്ലെ. ലൗകികം ശാശ്വതമല്ല, ആത്മീയം ശാശ്വതമായി തുടരുന്നു. അപ്പൊ ലൗകികമായ രസം എന്താണ്? ടെമ്പററിയാണ്, കുറച്ചു നേരത്തേക്ക്. പക്ഷെ ആത്മീയമായ രസം എന്താണ്? പെർമനന്റ് ആണ്. നമ്മൾ ഗോലോകത്തിൽ എത്തിയാലും അതേ രസത്തിൽ നമുക്ക് ഇരിക്കാം. അപ്പൊ 12 ഇനം രസങ്ങൾ പറയുന്നു. അപ്പൊ ഭാഗവതം എല്ലാവരും വായിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഭാഗവതത്തിൽ 12 രസങ്ങൾ പറയുന്നുണ്ട്. രൗദ്രം, അദ്ഭുതം, ശൃംഗാരം, ഹാസ്യം, വീരം, ദയ, ദാസ്യം, സഖ്യം, ഭയാനകം, ബീഭത്സം, ശാന്തം, വാത്സല്യം. ഇങ്ങനെ 12 രസങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. രസോ വൈ സഹ കൃഷ്ണൻ, എല്ലാ രസങ്ങളുടെയും ഉറവിടം ഭഗവാനാണ്. ജീവാത്മാവിന് ഭഗവാനുമായുള്ള ബന്ധം, ആ രസം ശ്രീമദ് ഭാഗവത്തിൽ ഉണ്ട്. അത് മുക്തി നേടിയ ഘട്ടത്തിൽ പോലും ആസ്വദിക്കുന്നു. അപ്പൊ ഭാഗവതത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു മുക്താത്മാവിന് പോലും ആസ്വദിക്കാൻ സാധിക്കും. ഭൗതികമായ ഒരു രസം എന്ന് പറയുമ്പോൾ അതൊരു ബദ്ധാത്മാവിന് മാത്രമേ അതിൽ ആസ്വാദനം ഉണ്ടാവുള്ളൂ അല്ലെ. ഒരു മുക്താത്മാവിന് ഭൗതികമായ ഒന്നിനോടും യാതൊരു ആസ്വാദനവും ഉണ്ടാവില്ല. പക്ഷേ ശുകദേവ ബ്രഹ്മർഷി നമുക്കറിയാം ജന്മന മുക്താത്മാവാണ്. അങ്ങനെയുള്ള ശുകദേവ ബ്രഹ്മർഷിക്ക് പോലും ശ്രീമദ് ഭാഗവതം കേൾക്കുമ്പോൾ ഒരു ആകർഷണം, ഒരു ആസക്തി അല്ലെ, അത് ആസ്വദിക്കാൻ സാധിക്കുന്നു. അതാണ് മുക്താത്മാക്കൾക്ക് പോലും ആസ്വദിക്കാൻ സാധിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. ഹേ രാജാവേ, ഞാൻ തീർച്ചയായും അതീന്ദ്രിയതയിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നു. എന്നിട്ടും പ്രബുദ്ധമായ വാക്യങ്ങളാൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ വിനോദങ്ങളുടെ ചിത്രീകരണത്താൽ ഞാൻ ആകർഷിക്കപ്പെട്ടു. അപ്പോ ഇത് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനോട് പറയാണ്, ഞാൻ പൂർണ്ണമായിട്ടും അതീന്ദ്രിയതയിൽ സ്ഥിതി ചെയ്യുന്ന ആളാണ്. അതായത് ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഭഗവത് ഭക്തനായിട്ടുള്ള ഒരാളാണ് ശുകദേവ ബ്രഹ്മർഷി. പക്ഷെ തുടക്കത്തിൽ അദ്ദേഹം ബ്രഹ്മത്തിന്റെ തലത്തിലായിരുന്നു. ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോഴാണ്, ഭാഗവതത്തിലൂടെ ഭഗവത് ശ്ലോകങ്ങളിലൂടെ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ആസ്വാദനം വന്നത്, അത് ആസ്വദിക്കാൻ സാധിച്ചത്. വേദങ്ങളിലും രസത്തെ വിവരിച്ചിട്ടുണ്ട്. രസോ വൈ സ, എല്ലാ ആനന്ദത്തിന്റെയും സംഭരണിയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനാണ് എല്ലാ രസങ്ങളുടെയും സംഭരണി. ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ വായിൽ നിന്ന് ഉദ്ഭവിക്കുന്നത്, അതായത് ശുഗമുഖ അമൃതദ്രവ സംയുതം. ഇത് ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ശുഗമുഖ അമൃതദ്രവ സംയുതം. അപ്പൊ നമ്മൾ ആദ്യത്തേതില് നിഗമ കൽപ്പതരോർ ഗളിതം ഫലം, അതായത് വേദങ്ങളുടെ സാരസത്തെയാണ് പരിപൂർണമായ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞു അല്ലെ. ഇനി ശുകദേവ ബ്രഹ്മർഷിയുടെ അധരാമൃതത്തിൽ നിന്ന് വന്നിട്ടുള്ള ഭാഗവതത്തെ കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ശുകദേവ ഗോസ്വാമി ഒരു മുക്താത്മാവാണ്. യഥാർത്ഥ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്. ശക്തിയിൽ നിന്ന് ശുഗ മധുരം വർദ്ധിപ്പിക്കുന്നു. അതായത് ഒരു പഴുത്ത പഴം കൊത്തിക്കഴിഞ്ഞാൽ അതിന് മധുരം കൂടുന്നാണ് പറയുന്നത്. അതുപോലെ ശുകദേവ ബ്രഹ്മർഷിയാൽ എന്താ പറയാ, ശുകദേവ ബ്രഹ്മർഷിയുടെ അധരത്തിലൂടെയാണ് എന്ത് വന്നിട്ടുള്ളത്? ശ്രീമദ് ഭാഗവതം. അതുകൊണ്ട് തന്നെ അതിന് മധുരം കൂടുതലാകുന്നു. ഭാഗവതത്തെ വെറുതെ തത്ത പറയുന്നത് പോലെ പറഞ്ഞില്ല, സ്വന്തം തിരിച്ചറിവിന്റെ ആഴത്തിൽ അവതരിപ്പിച്ചു. അപ്പോ തത്തകൾ എങ്ങനെയാ പറയാ? തത്തമ്മേ പൂച്ച പൂച്ച, അതിനോട് എന്ത് പറഞ്ഞാലും അത് അതുപോലെ തിരിച്ചിങ്ങോട്ട് പറയും അല്ലെ. അതുപോലെയല്ല ശുകദേവ ബ്രഹ്മർഷി ഭാഗവതം പറഞ്ഞത്. എങ്ങനെയാണ് പിന്നെ പറഞ്ഞത്? ഹൃദയം കൊണ്ടാണ് അല്ലെ. ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച് ആ ഒരു പരിപൂർണ ഭക്തിയോടുകൂടി ഭാവത്തിൽ രസത്തിലാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. അപ്പൊ തത്ത പറയും പോലെ വെറുതെ പറയല്ല ചെയ്യുന്നത്, വിത്ത് ഹാർട്ട് അല്ലെ, കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഭക്തിയുടെ ഭക്തിയിൽ ഉറച്ചാണ് ആര് പറയുന്നത്? ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. എളുപ്പത്തിൽ ദഹിപ്പിക്കാവുന്ന രീതിയിൽ അവതരിപ്പിച്ചു. അപ്പൊ കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു ശുകദേവ ബ്രഹ്മർഷി എല്ലാവർക്കും ഭാഗവതം പറഞ്ഞു കൊടുത്തത്. എല്ലാത്തരം ആൾക്കാർക്കും ആകർഷകമാണ്. അപ്പോ കാറ്റഗറൈസേഷൻ ഇല്ല, ഭക്തന്മാർക്ക് മാത്രമേ രസിക്കുള്ളൂ ഇല്ല അല്ലെ. കാറ്റഗറൈസേഷൻ ചെയ്യുന്നില്ല, ഇന്നയാൾക്ക് രസിക്കും ഇന്നയാൾക്ക് രസിക്കില്ല. ഏതൊരു കാറ്റഗറിയിലുള്ള ആളുകൾക്കും രസിക്കുന്ന രീതിയിലാണ് ശുകദേവ ബ്രഹ്മർഷി ശ്രീമദ് ഭാഗവതം അവതരിപ്പിച്ചത്. ഗുരുശിഷ്യ പരമ്പരയിൽ നിന്നല്ലാതെ ജീവിത വൃത്തിക്കായി ഭാഗവതം പാരായണം നടത്തുന്നവരിൽ നിന്നല്ല. അപ്പൊ അതൊരു പ്രത്യേക പോയിന്റ് ആണ് അല്ലെ. നമ്മളൊക്കെ ഇനിഷ്യേറ്റഡ് ആണ് അല്ലെ. നമ്മൾ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് തന്നെ കേൾക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ ഒരു പ്രൊഫഷൻ ആയിട്ട് അല്ലെങ്കിൽ എനിക്കൊരു സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ
ഭാഗവതം കേൾക്കാൻ പാടില്ല. ഇതെങ്ങനെയാ ഉപമിക്കുന്നത്? അത് പാമ്പ്, ഒരു സർപ്പദംശനമേറ്റ പാലിനോടാണ്. പാലിന് എല്ലാ ഗുണങ്ങളും ഉണ്ട് അല്ലെ? പക്ഷെ അതില് സർപ്പത്തിന്റെ വിഷം കലർന്നു പോയാൽ എന്താ ചെയ്യാ? അതിന് ഒന്നിന്റെയും ഗുണമില്ല, അതിൽ വിഷം തന്നെയാണ്, അത് ഫുള്ള് വിഷമായി മാറാണ് ചെയ്യുന്നത്. അതുപോലെയാണ് നമ്മള് ദീക്ഷ കിട്ടിയിട്ടില്ലാത്ത അല്ലെങ്കിൽ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വന്നിട്ടില്ലാത്ത ഒരാളിൽ നിന്ന് ശ്രീമദ് ഭാഗവതം കേൾക്കുന്നത് എന്ന് പറയുന്നു. ദേവാനന്ദ പണ്ഡിറ്റും വല്ലഭാചാര്യരും ചൈതന്യ മഹാപ്രഭു നടത്തിയ ഇടപാടുകൾ. അപ്പൊ ഇത് പറയുന്നത് ദേവാനന്ദ പണ്ഡിറ്റ്, അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഭാഗവതം ടീച്ചർ ആയിരുന്നു. അദ്ദേഹം ഭക്തിയോടുകൂടിയല്ല ഭാഗവതം പറയാ, മറിച്ച് ഭാഗവതം ലിറ്ററേച്ചർ അറിയാം, അതിൽ എഴുതിയിരിക്കുന്നതൊക്കെ എന്താ പറയാ, സംസ്കൃതമൊക്കെ നല്ല നോളജ് ഉണ്ട്, അതിലൊക്കെ നല്ല പാണ്ഡിത്യമുണ്ട്, പാണ്ഡിത്യം കൊണ്ട് ഭാഗവതം പറയുന്നയാളാണ്. വല്ലഭാചാര്യർ പക്ഷെ ഭഗവാന്റെ ഒരു ഭക്തനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്താണ് ദേവാനന്ദ പണ്ഡിറ്റ് ശ്രീമദ് ഭാഗവതം ഭക്തി ഇല്ലാതെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു അത് അംഗീകരിച്ചില്ല എന്ന് പറയുന്നു. പിന്നീട് ദേവാനന്ദ പണ്ഡിറ്റിന് കാര്യം പറഞ്ഞു കൊടുത്തപ്പോ മനസ്സിലായി. അങ്ങനെ അദ്ദേഹം വല്ലഭാചാര്യരോട് മാപ്പ് ചോദിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഹരികൃഷ്ണ. ആരിൽ നിന്നാണ് ശ്രീമദ് ഭാഗവതം സ്വീകരിക്കേണ്ടത്? ബ്രാഹ്മണ കവിക്ക് സ്വരൂപ് ദാമോദർ ഗോസ്വാമി നൽകിയ ഉപദേശം. നമ്മൾ ആരിൽ നിന്നാണ് ഭാഗവതം സ്വീകരിക്കേണ്ടത്? ഒരു ശുദ്ധ ഭാഗവതനിൽ നിന്ന്, ഭഗവാന്റെ ഭക്തനിൽ നിന്നാണ് അല്ലെ? ഈ കഥ എനിക്ക് അത്ര പറഞ്ഞുതരാൻ അറിയില്ല, സ്വരൂപ് ദാമോദറിന്റെ കഥ എനിക്ക് അത്ര പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ശ്രീമദ് ഭാഗവതം എങ്ങനെ സ്വീകരിക്കാം? ശ്രോതാവിന്റെ യോഗ്യതകൾ ഇങ്ങനെയാണ്. നമ്മള് സുഖദേവ ബ്രഹ്മർഷിയെ പോലുള്ള ഒരു ഭാഗവത വക്താവ് അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തൻ ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു തരുമ്പോ, നമുക്ക് പറഞ്ഞു തരുമ്പോ നമ്മളത് എങ്ങനെ കേൾക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. കേൾക്കാൻ ആകാംക്ഷ ഉള്ളവനായിരിക്കണം. ആദ്യ യോഗ്യത അതാണ്. നമുക്ക് വേണ്ടത് എന്താണ്? ഇൻട്രസ്റ്റ് വേണം അല്ലെ കേൾക്കാൻ. ചിലരൊക്കെ ഭാഗവതം കേൾക്കുമ്പോ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അതായത് ഇത് ഞാൻ കേട്ട കഥയാണ്, ഇതെനിക്ക് അറിയുന്ന കഥയാണ്, ഇങ്ങനെയാണ് കേൾക്കുക അല്ലെ? അങ്ങനെയല്ല ഭാഗവതം കേൾക്കേണ്ടത്. ഭാഗവതം എങ്ങനെ കേൾക്കണം? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഇങ്ങനൊരു സംഭവം എന്ന രീതി. നമ്മൾ 1000 വട്ടം കേട്ടിട്ടുണ്ടാവും അല്ലെ? പക്ഷെ ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നവം ആയിട്ട് നമ്മൾ അനുഭവിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പോഴും കേട്ടിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ഭാഗവതം ശ്രവിക്കാനായിട്ട്. അപ്പൊ അത് വേണ്ടത് നമുക്ക് എപ്പോഴും ജിജ്ഞാസമായിട്ട് നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി ഇനി എന്താണ്. അതാണ് പരീക്ഷിത് മഹാരാജാവിന്റെ ഒരു പ്രത്യേകത. പരീക്ഷിത് മഹാരാജാവ് ഓരോ ചോദ്യവും സുഖദേവ ബ്രഹ്മർഷിയോട് ചോദിക്കുമ്പോ ഇപ്പൊ ഇവിടെ നടക്കുന്ന ഒരു കാര്യം നടന്നു, പിന്നെ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ള ആ ഒരു ആങ്ഷൈറ്റി, ഒരു ആകാംക്ഷയോട് കൂടിയാണ് ശ്രീമദ് ഭാഗവതം കേട്ടത്. ക്ഷമയോടെയും വിനയപൂർവ്വവും ഉള്ള ശ്രവണം. അപ്പോ ധൃതി വേണ്ട അല്ലെ? ഒന്നിനും എനിക്കിത് കേട്ട കഥയാണ്, ഇത് വേണ്ട, അടുത്തത് പറയൂ, അങ്ങനെയല്ല. ക്ഷമയോടുകൂടി വളരെ വിനയാന്വിതമായിട്ട് നമ്മള് ഭാഗവതം ശ്രവിക്കണം. വലിയ ബഹുമാനവും ശ്രദ്ധയും ആകാംക്ഷയും വേണം ഭാഗവതം കേൾക്കുമ്പോൾ. നമ്മള് ഭാഗവത ആചാര്യനെ അല്ലെങ്കിൽ ഭാഗവതം പറഞ്ഞു തരുന്ന വ്യക്തിയോട് ബഹുമാനം കാണിക്കണം, അതുപോലെ വിനയം കാണിക്കണം. ആ കേൾക്കുന്നതിൽ നമ്മൾക്ക് ഒരു ഇൻട്രസ്റ്റോട് കൂടി നമ്മൾ ഇരിക്കണം അല്ലെ? അല്ലാണ്ട് ഉറക്കം തൂങ്ങി നമ്മൾ ഇരിക്കാൻ പാടില്ല. ബഹുമാനവും ശ്രദ്ധയും ആകാംക്ഷയും, ഇനി കേൾക്കാനുള്ളൊരു ആകാംക്ഷയും നമുക്ക് ഉണ്ടാവണം. ശുശ്രൂഷുഭി, ഭാഗവത മഹാത്മ്യത്താൽ സവിനയത്തോടെ സശ്രദ്ധമായി ഭാഗവത സന്ദേശം ശ്രവിക്കുന്ന ഒരാളുടെ മനസ്സിൽ തൽക്ഷണം ഭഗവാൻ വാസമുറപ്പിക്കുന്നു. നമ്മൾ തൊട്ട് മുമ്പത്തെ ശ്ലോകത്തിൽ പഠിച്ചതാണ് അല്ലെ? വളരെ ശ്രദ്ധയോടുകൂടി വിനയത്തോടുകൂടി ഭാഗവതം കേൾക്കുന്ന ഒരാളിന്റെ ഹൃദയത്തില് ഓൺ ദ സ്പോട്ടിൽ ഭഗവാൻ ഹൃദയത്തിൽ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്, വാസമുറപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ സന്ദേശം സ്വീകരിക്കാൻ സമ്മതിച്ചു കൊണ്ടൊരാൾക്ക് പരമഹംസ പദവിയിലേക്ക് ഉയർത്താൻ കഴിയും. അപ്പോ ഇങ്ങനെ ശ്രീമദ് ഭാഗവതം വളരെ ശ്രദ്ധയോടുകൂടി വിനയത്തോടുകൂടി യഥാർത്ഥ സോഴ്സിൽ നിന്ന് അല്ലെ? ആരിൽ നിന്ന് കേൾക്കണം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ആരിൽ നിന്നാണ് കേൾക്കേണ്ടത്? അതൊരു പ്രൊഫഷനായി സ്വീകരിക്കാതെ യഥാർത്ഥ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ട് നമുക്ക് നമ്മുടേതായ ഒരു അഡിഷൻസ് അല്ലെങ്കിൽ ഒരു ഡിലിഷൻസ് ഒന്നും ഇല്ലാതെ എന്താണോ ആചാര്യന്മാര് പറഞ്ഞു തന്നത് അത് അതേപടി പറഞ്ഞു കൊടുക്കുക, അതാണ് വേണ്ടത്. അത് ഇങ്ങനെ കൂടെ അത് തത്ത പറയും പോലെ പറയാൻ പാടില്ല അല്ലെ? ശുകദേവ ഗോസ്വാമിയുടെ കാര്യത്തിൽ പറഞ്ഞു, തത്ത പറയും പോലെ ഉൾക്കൊണ്ട് പറയണം. ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് പറയുന്നത് ഭഗവാനെ കുറിച്ചാണെന്നുള്ള ബോധ്യത്തോടു കൂടി, ഭഗവാനോടുള്ള ഇഷ്ടത്തോടു കൂടി, ഭഗവാനോട് പറയാനുള്ള ആ ഒരു എന്താ പറയാ ക്യൂരിയോസിറ്റിയും അതുപോലെ സന്തോഷവും എല്ലാം ഉണ്ടാവണം അല്ലെ? ഒരു ഭക്തനായിരിക്കണം. ആ ഭക്തനിൽ നിന്നാവണം നമ്മള് ഭാഗവതം കേൾക്കുന്നത്. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഏത് പദവിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും എന്നാണ് പറയുന്നത്? പരമഹംസ പദവിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. എങ്ങനെ കേൾക്കണം? ആരിൽ നിന്ന് കേൾക്കണം? ആത്മാർത്ഥ വ്യക്തിയിൽ നിന്നും അതീവ ശ്രദ്ധയോടെ ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ഒരാൾ തൽക്ഷണം ഓരോ താളിലും ശ്രീകൃഷ്ണ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നു. അപ്പോ ശ്രീമദ് ഭാഗവതത്തിന്റെ ഞാൻ
ഒരു ആചാര്യന്റെ അടുത്തുനിന്ന് കേട്ടിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിന്റെ ഒരു ആചാര്യനുണ്ട്, എല്ലാവർക്കും അറിയുന്ന ആളായിരിക്കും. അമരീന്ദ്രദാസ് പ്രഭുജിനെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ, നല്ലൊരു പ്രീച്ചറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രഭുവിന്റെ ക്ലാസ്. അപ്പൊ പ്രഭു പറയാറുണ്ട്, ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ ആ വൈറ്റ് സർഫേസ് ഉണ്ടല്ലോ, ശ്രീമദ് ഭാഗവതത്തിന്റെ പേജിലുള്ള വൈറ്റ് സർഫേസ് എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയും അതിൽ എഴുതിയിരിക്കുന്ന ആ ബ്ലാക്ക് ഇങ്കിൽ എഴുതിയിരിക്കുന്ന ഓരോ വരിയും ഓരോ അക്ഷരങ്ങളും സ്വയം ഭഗവാൻ തന്നെയാണെന്ന്. അപ്പോ നമുക്ക് അവിടെ എവിടെയും ഭാഗവതത്തിൽ എവിടെയും രാധാറാണിനെ പറ്റി പറഞ്ഞിട്ടില്ല അല്ലെ. പക്ഷെ ആ ഓരോ താളിലും രാധാറാണി എന്താണ്, വൈറ്റ് കോംപ്ലക്ഷൻ ആണ് അല്ലെ, ഗോൾഡൻ കളർ ഉള്ള ഗൗര നിറത്തിലുള്ള രാധാറാണി. ആ രാധാറാണിയാണ് ഈ വൈറ്റ് സർഫേസ് ആയിട്ട് പേജ് ഇരിക്കുന്നത് രാധാറാണിയും അതിൽ എഴുതിയിരിക്കുന്ന അക്ഷരങ്ങളൊക്കെയും ഭഗവാനും ആണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അതീവ ശ്രദ്ധയോടുകൂടി ഭാഗവതം ശ്രവിക്കുന്ന ഒരു വ്യക്തിക്ക് ഓരോ താളിലും ഭഗവാനെ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവത സാക്ഷാത്കാര രഹസ്യം ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. മനഃശുദ്ധി ഇല്ലാത്ത ആർക്കും അലൗകികമായ ശ്രദ്ധ ചെലുത്താൻ സാധ്യമല്ല. കർമ്മശുദ്ധി ഇല്ലാത്ത ആർക്കും മനഃശുദ്ധിയുള്ളവരാകുകയും സാധ്യമല്ല. ഭക്ഷണം, ശയനം, സംയോഗം എന്നിവയിൽ ശുദ്ധിയില്ലാത്ത ആർക്കും കർമ്മശുദ്ധി ഉണ്ടായിരിക്കുക സാധ്യമല്ല. എന്നാൽ ഉചിതനായ വ്യക്തിയിൽ നിന്നും ഏത് വിധേനയും ശ്രീമദ് ഭാഗവതം ആരംഭം മുതൽ അലൗകികമായ ശ്രദ്ധയോടെ ശ്രവിക്കുന്ന ഒരാൾ ഒരു സെക്കൻഡ് ഹരേ കൃഷ്ണ, സോറി, ഒരു കോള് വന്നാണ്. എന്നാൽ ഉചിതനായ വ്യക്തിയിൽ നിന്നും ഏത് വിധേനയും ശ്രീമദ് ഭാഗവതം ആരംഭം മുതൽ അലൗകികമായ ശ്രദ്ധയോടെ ശ്രവിക്കുന്ന ഒരാൾ ശ്രീമദ് ഭാഗവത താളുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ വ്യക്തി രൂപത്തിൽ സുനിശ്ചിതമായി ദർശിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നമ്മള് 4 യമനിയമങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലെ, അത് തന്നെയാണ് ശ്രീമദ് ഭാഗവത സാക്ഷാത്കാര രഹസ്യം ഇവിടെ പറയുന്നു. മനഃശുദ്ധി ഇല്ലാത്ത ആർക്കും അലൗകികമായ ശ്രദ്ധ ചെലുത്താൻ സാധ്യമല്ല. എന്താണ് അലൗകികമായ ശ്രദ്ധ? ലൗകികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭൗതികമായത് അല്ലെ. അലൗകികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആധ്യാത്മികമായത്. അപ്പൊ മനസ്സിന് ശുദ്ധി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും ആധ്യാത്മികമായ കാര്യത്തില് ശ്രദ്ധ ചെലുത്താൻ സാധിക്കില്ല. കർമ്മശുദ്ധി ഇല്ലാത്ത ആർക്കും മനഃശുദ്ധി ഉള്ളവരാകുകയും സാധ്യമല്ല. അപ്പൊ മനഃശുദ്ധി വേണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ കർമ്മങ്ങൾ ശുദ്ധമായിരിക്കണം, അപ്പോൾ മാത്രമേ മനസ്സിന് ശുദ്ധി ഉണ്ടാവുള്ളൂ. അപ്പൊ കർമ്മശുദ്ധി ഉണ്ടെങ്കിലേ മനഃശുദ്ധി ഉണ്ടാവുള്ളൂ. ഭക്ഷണം, ശയനം, സംയോഗം എന്നിവയിൽ ശുദ്ധിയില്ലാത്ത ആർക്കും കർമ്മശുദ്ധി ഉണ്ടായിരിക്കുക സാധ്യമല്ല. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷണം, നമ്മൾ പ്രസാദമല്ല ഭക്ഷിക്കുന്നതെങ്കിൽ, അതുപോലെ ഉറങ്ങുന്നത് ഒരുപാട് സമയം അല്ലെ, നമ്മള് അത്യാഹാര പ്രയാസ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, അവിടെ കൂടുതൽ ഉറങ്ങുക, കുറവ് ഉറങ്ങുക, അതൊന്നും ചെയ്യാതെ, അതായത് ശയനം. പിന്നെ സംയോഗം, നമ്മള് അവിഹിത ലൈംഗിക ബന്ധം പാടില്ല എന്ന് പറയുന്നുണ്ട് അല്ലെ, 4 യമനിയമങ്ങളിൽ ഒന്നാണത്. അപ്പൊ ഇത്രയും കാര്യങ്ങളിൽ പരിശുദ്ധി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും കർമ്മശുദ്ധി ഉണ്ടായിരിക്കില്ല. അപ്പൊ കർമ്മശുദ്ധി ഇല്ലാത്ത ആൾക്ക് എന്തുണ്ടാവില്ല? കർമ്മശുദ്ധി ഉണ്ടാവില്ലാത്ത ആൾക്ക് മനഃശുദ്ധി ഉണ്ടാവില്ല. മനഃശുദ്ധി ഇല്ലാത്ത ആൾക്ക് എന്ത് വരില്ല? അലൗകികമായ കാര്യങ്ങളിൽ, ആധ്യാത്മിക കാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ ഉചിതനായ വ്യക്തിയിൽ നിന്നും ഏത് വിധേനയും ശ്രീമദ് ഭാഗവതം ആരംഭം മുതൽ അലൗകികമായ ശ്രദ്ധയോടെ ശ്രവിക്കുന്ന ഒരാൾ ശ്രീമദ് ഭാഗവത താളുകളിൽ ഭഗവാനെ ദർശിക്കുന്നു. അപ്പൊ അലൗകികനായ ഒരു വ്യക്തി അല്ലെങ്കിൽ ആധ്യാത്മികമായി പുരോഗതി പ്രാപിച്ചിട്ടുള്ള യഥാർത്ഥ ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന്, ഉചിതനായ വ്യക്തിയിൽ നിന്ന് ശ്രവിക്കുന്ന ഒരു വ്യക്തി എങ്ങനെ ശ്രവിക്കണം? അലൗകികമായ ശ്രദ്ധയോടെ, ആധ്യാത്മികമായതില് താല്പര്യത്തോടുകൂടി. അതിൽ അങ്ങനെ ഒരു താല്പര്യം നമുക്ക് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ 4 യമനിയമങ്ങൾ പാലിച്ച് ഭഗവാന്റെ നാമം ജപിക്കുക തന്നെ വേണം അല്ലെ. അത് തന്നെയാണ് നമുക്ക് കർമ്മശുദ്ധിയും മനഃശുദ്ധിയും ഒക്കെ വരാനുള്ള ഏറ്റവും എളുപ്പ വഴി. നമ്മൾ 4 യമനിയമങ്ങൾ പാലിച്ച് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അങ്ങനെയുള്ള ആളുകള് യഥാർത്ഥ ഉചിതമായ ഒരു സ്രോതസ്സിൽ നിന്ന്, വ്യക്തിയിൽ നിന്ന് ഭാഗവതം ശ്രദ്ധയോടുകൂടി, അലൗകികമായ ശ്രദ്ധയോടുകൂടി ശ്രവിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഓരോ താളിലും ഭഗവാനെ കാണാൻ സാധിക്കും. ശ്രീമദ് ഭാഗവതം 1:3:44 പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ഈ കാര്യം.
ഭക്തി വേദാന്ത ഭാവാർത്ഥത്തിന്റെ പ്രാധാന്യം. വ്യക്തി ഭാഗവതം എന്റെ ഭാവാർത്ഥങ്ങൾ എന്റെ ഭക്തി നിർഭരമായ ആനന്ദങ്ങളാണ്. എന്റെ പുസ്തകങ്ങളിൽ കൃഷ്ണാബോധത്തിന്റെ തത്വചിന്ത പൂർണ്ണമായി വിശദീകരിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും വായിക്കണം. ദിവസവും വായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അറിവ് വെളിപ്പെടും. എന്റെ പുസ്തകങ്ങൾ വായിച്ചും അതിലെ നിർദ്ദേശങ്ങൾ പാലിച്ചും നിങ്ങൾക്ക് എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കാൻ കഴിയും. അപ്പൊ ശ്രീല പ്രഭുപാദർ എന്താ പറയുന്നത്? ഭാവാർത്ഥം അല്ലെ? ശ്രീല പ്രഭുപാദർ തന്നിട്ടുള്ള ഭാവാർത്ഥം പലരും സ്കിപ്പ് ചെയ്ത് വായിക്കും. അതായത് ശ്രീമദ് ഭാഗവതം വായിക്കുമ്പോൾ ഒരുപാട് വലിയ പർപ്പോട്ട് ആയതുകൊണ്ട് നമ്മൾ ഭാവാർത്ഥം വായിക്കാണ്ട് സ്കിപ്പ് ചെയ്ത് വായിക്കും അല്ലെ? അപ്പൊ അതാണ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. ഭാവാർത്ഥം അത് എന്താണ് പറയുന്നത്? ഭക്തി നിർഭരമായ എന്റെ ആനന്ദങ്ങളാണെന്നാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദർ എല്ലാറ്റിലും ഭക്തി കുത്തി കയറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട് ഞാൻ. എസ്പെഷ്യലി ഞാൻ സുരേന്ദ്ര പ്രഭുവിന്റെ ക്ലാസ്സിൽ തന്നെയാണ് ഞാൻ അത് കേട്ടിട്ടുള്ളത്. ഓരോ ഭാവാർത്ഥത്തിലും ഭഗവാന്റെ ഭക്തിയുത സേവനത്തെ കുറിച്ച് ശ്രീല പ്രഭുപാദർ ആഡ് ചെയ്യും. അപ്പോ അത് എല്ലാവരും പറയാറുണ്ട് എന്ന് പറയും. അപ്പോ ശ്രീല പ്രഭുപാദർ ഇവിടെ പറയാണ്, എന്റെ പുസ്തകങ്ങളിൽ കൃഷ്ണാബോധത്തിന്റെ തത്വചിന്ത പൂർണ്ണമായി വിശദീകരിച്ചിരിക്കുന്നു. അതായത് എങ്ങനെയാണ് കൃഷ്ണാബോധം ചെയ്യേണ്ടത്, എന്തിനു വേണ്ടി ചെയ്യണം, ഇതൊക്കെ ശ്രീല പ്രഭുപാദർ ഓരോ പർപ്പോട്ടിലും വിശദമായി എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് എങ്ങാനും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഒരു വട്ടം വായിച്ചിട്ട് എങ്കില് അത് ഒഴിവാക്കല്ല വേണ്ടത്. അത് മനസ്സിലാവുന്നില്ല, എനിക്ക് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്യല്ല വേണ്ടത്. വീണ്ടും വീണ്ടും വായിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ വായിക്കുന്നതിലൂടെ നമുക്ക് അതിൽ എന്താണ് ശ്രീല പ്രഭുപാദർ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാകും. അങ്ങനെ എന്റെ പുസ്തകങ്ങൾ വായിച്ചും അതിലെ നിർദ്ദേശങ്ങൾ പാലിച്ചും നിങ്ങൾക്ക് എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കാൻ കഴിയും. അപ്പോ യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ അല്ലെ? ശ്രീല പ്രഭുപാദർ പ്രസാദിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ സാധിക്കും. അപ്പോ നമ്മൾ പ്രഭുപാദരെ പ്രസാദിപ്പിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ പർപ്പോട്ട് നമുക്ക് മനസ്സിലാകുന്നത് വരെ നമ്മൾ വായിക്കണം. സനാതന ഗോസ്വാമിയുടെ കൃഷ്ണലീലാസഭയുടെ സ്തുതിഗീതം. സർവശാസ്ത്രാബ്ദി പീയൂഷ സർവവേദൈക സത്ഫല സർവസിദ്ധാന്ത രത്നാധ്യ സർവലോകൈക ദൃക്പ്രദ സർവഭാഗവത പ്രാണ ശ്രീമദ് ഭാഗവത പഭോ കലിധ്വാന്തോദിതാദിത്യ ശ്രീകൃഷ്ണ പരിവർത്തിത 1-2 ഹേ ശ്രീമദ് ഭാഗവതം എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും സമുദ്രത്തിൽ നിന്ന് കടഞ്ഞെടുത്ത അമൃതേ, എല്ലാ വേദങ്ങളുടെയും ഏറ്റവും പ്രമുഖമായ അതീന്ദ്രിയ ഫലമേ, എല്ലാ ആത്മീയ ദാർശനിക നിഗമനങ്ങളുടെയും രത്നങ്ങളാൽ സമ്പന്നനായവനെ, ലോകത്തിലെ എല്ലാ ആളുകൾക്കും ആത്മീയ ദർശനം നൽകുന്നവനെ, വൈഷ്ണവ ഭക്തരുടെ ജീവശ്വാസമേ, ഹേ ഭഗവാനെ, കലിയുഗത്തിന്റെ അന്ധകാരം അകറ്റാൻ ഉദിച്ച സൂര്യനാണ് നീ. യഥാർത്ഥത്തിൽ നമ്മുടെ ഇടയിൽ തിരിച്ചെത്തിയ ഭഗവാൻ കൃഷ്ണനാണ് നീ. ഇത് ചൈതന്യ ചരിതാമൃതത്തിലുള്ള ശ്ലോകമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാണുന്നില്ല ഇതിനകത്ത്. സനാതന ഗോസ്വാമിയുടെ കൃഷ്ണലീലാസഭയുടെ സ്തുതിഗീതമാണിത്. അപ്പൊ ഇതിലെന്താ സനാതന ഗോസ്വാമി പറയുന്നത്? ശ്രീമദ് ഭാഗവതത്തോട് പറയാണ്, ശ്രീമദ് ഭാഗവതമേ, എല്ലാ വേദങ്ങളുടെയും സമുദ്രത്തിൽ നിന്ന് കടഞ്ഞെടുത്ത അമൃതാണത്. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഈ ശ്ലോകത്തിലും പറയുന്നത് അല്ലെ? നിഗമ കൽപ്പതരോ ഫലം, അതാണ് ഇവിടെ ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ ആദ്യത്തെ വരിയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാ വേദങ്ങളുടെയും ഏറ്റവും പ്രമുഖമായ അതീന്ദ്രിയ ഫലമേ, എല്ലാ ആത്മീയ ദാർശനിക നിഗമനങ്ങളുടെയും രത്നങ്ങളാൽ സമ്പന്നനായവനെ. അപ്പോ എല്ലാ ആത്മീയമായ സമ്പത്തും ഉള്ളതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നു. ലോകത്തിലെ എല്ലാ ആളുകൾക്കും ആത്മീയ ദർശനം നൽകുന്നവനെ, ഏതെങ്കിലും ഒരു വിഭാഗം ആളുകൾക്കല്ല, എല്ലാവർക്കും ആത്മീയമായ ദർശനം നൽകാൻ കഴിവുള്ളതാണ് ശ്രീമദ് ഭാഗവതം. വൈഷ്ണവ ഭക്തരുടെ ജീവശ്വാസമേ, ഹേ ഭഗവാനെ, കലിയുഗത്തിന്റെ അന്ധകാരം അകറ്റാൻ ഉദിച്ച സൂര്യനാണ് നീ. അപ്പൊ നമുക്ക് ഈ കലികാലത്തില് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും വന്നിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇടയിൽ തിരിച്ചെത്തിയ ഭഗവാൻ കൃഷ്ണനാണ് നീ. ഇപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണനും ഭാഗവതവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്നിവിടെ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। आनंद कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। सर्वम श्री कृष्णार्पणमस्तु। हरे कृष्णा आर्ക്കെങ്കിലും